മതനിരപേക്ഷതയല്ല മൃദു ഹിന്ദുത്വമാണ് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നതെന്ന SFI മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കെ കെ രാകേഷ്. രാഷ്ട്രത്തിന്റെ ഭരണഘടന തകർത്ത ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള നീക്കത്തിനെതിരെ വലിയ ചുമതലയാണ് SFI പോലുള്ള സംഘടനകൾക്ക് നിർവഹിക്കാനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. SFI സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള കൊടിമര ജാഥയുടെ പ്രയാണം രക്തസാക്ഷി ധീരജിന്റെ തളിപ്പറമ്പിലെ സ്മൃതി കുടീരത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദേവപാലം മുതൽ ധീരജ് വരെ 35 സഖാക്കളെയാണ് SFI നഷ്ടമായത്. ധീരജിന്റെ രക്തസാക്ഷിത്വം ഇരുന്ന് വാങ്ങിയതാണെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞത്. ക്യാമ്പസുകളെ വർഗീയമായി വിഭജിച്ച് രാഷ്ട്രത്തിന്റെ ഭരണഘടനയും തകർത്ത് ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുള്ള നീക്കത്തിനെതിരെ വലിയ ചുമതലയാണ് SFI പോലുള്ള സംഘടനകൾക്ക് നിർവഹിക്കാനുള്ളത്. BJPയെ നേരിടാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് മതനിരപേക്ഷതയെ സംരക്ഷിക്കാനും വർഗീയതയെ നേരിടാനും കഴിയില്ലെന്നും KK രാകേഷ് പറഞ്ഞു. കോൺഗ്രസിന് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കഴിയുന്നുണ്ടോ? മതനിരപേക്ഷതയല്ല ഇപ്പൊ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നത്, മൃദു ഹിന്ദുത്വമാണ്. BJP ഉയർത്തിപ്പിടിക്കുന്ന വർഗീയ രാഷ്ട്രീയത്തെ നേരിടാൻ മൃദു ഹിന്ദുത്വം ഉയർത്തിപ്പിടിക്കുന്നു. മൃദു ഹിന്ദുത്വത്തിന് BJP എതിരിടാൻ വേണ്ടി കഴിയും. എങ്ങനെയാ അവര് പ്രചരണം നടത്തുന്നത്? നിങ്ങൾ നോക്കൂ, ചിലപ്പോ ഈ RSS കാര് ശ്രീരാമന്റെ പേരൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കൂ രാമൻ RSS ആദ്യത്തെ സർസംഘചാലകനാ തോന്നിപ്പോ ശ്രീരാമൻ അല്ലേ? RSS ശ്രീരാമനും തമ്മിൽ എന്താ ബന്ധം? പെരിന്തൽമണ്ണയിൽ നടക്കുന്ന 34th SFI സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള കൊടിമരജാഥ രക്തസാക്ഷി ധീരജിന്റെ തൃച്ചംബരത്തെ സ്മൃതി കുടീരത്തിൽ നിന്നുമാണ് പ്രയാണം ആരംഭിച്ചത്. കൊടിമരം KK രാകേഷ് ജാഥ ലീഡർ കേന്ദ്ര കമ്മിറ്റി അംഗം AP അൻവീറിന് കൈമാറി. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് K അനുശ്രീ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം നിതീഷ് നാരായണൻ, ജാഥ മാനേജർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജോബിസൺ ജെയിംസ്, സംസ്ഥാന കമ്മിറ്റി അംഗം ഷിബിൻ കാനായി, K സന്തോഷ്, T ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. രക്തസാക്ഷി ധീരജിന്റെ മാതാപിതാക്കൾ സഹോദരനും പങ്കെടുത്തു. ജാഥയ്ക്ക് ഞായർപ്പകൽ 11 കണ്ണൂരിലും 12 തലശ്ശേരിയിലും സ്വീകരണം നൽകും. ന്യൂസ് ബ്യൂറോ തളിപ്പറമ്പ്.